ആയുർവിജ്ഞ ലവ് ഫോർ ഹെൽത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ആതിര ദീപക്. ഇന്ന് ഞാൻ കഫിനുള്ള ഒരു എഫക്റ്റീവായിട്ടുള്ള ആയുർവേദിക് ഹോം റെമഡിയാണ് പറയുന്നത്. സിമ്പിളായിട്ട് നമ്മൾ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് എഫക്റ്റീവായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഞാൻ പറയുന്നത്. ചെറിയ ചുമ, ചെറിയ ജലദോഷം, ഇൻഫെക്ഷൻ കൂടുന്നതിന് മുൻ തന്നെ ഇത് കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലെ ഇൻഗ്രീഡിയൻസ് ത്രികടു എന്ന് പറയുമ്പോൾ കുരുമുളക് പൊടി, തിപ്പലിപ്പൊടി, ആയുർവേദ ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്നതാണ് തിപ്പലി. ഇത് നമ്മൾ പെട്ടെന്ന് കയ്യിലില്ലെങ്കിൽ നമുക്ക് അത് സ്കിപ്പ് ചെയ്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തുണ്ടാക്കാവുന്നതാണ്. പിന്നെ ഇഞ്ചി, ശുണ്ഠി, നമ്മൾ ഉണങ്ങിയ ഇഞ്ചി ആവാം, അല്ലെങ്കിൽ ഉണങ്ങിയ ഇഞ്ചി ഇല്ലെങ്കിൽ സാധാരണ ഇഞ്ചി ആയാലും മതി. ഇത് 3 ഉണ്ടാവും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നെയ്യ്, പിന്നെ ശർക്കര, തുളസിയും ആഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഈ ഔഷധം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 2.5 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും അതിൽ ചേർത്ത ശേഷം തിളപ്പിക്കുക. 2 ഗ്ലാസ്സായി കുറയ്ക്കുക. അതിന് ശേഷം ഇതിനാവശ്യത്തിനുള്ള ശർക്കര ആഡ് ചെയ്യുക. ഇത് ഒരു ദിവസം 3 നേരമെങ്കിലും കഴിക്കേണ്ടതാണ്. കുട്ടികൾക്കാണെങ്കിൽ കൂടുതൽ ശർക്കര ആഡ് ചെയ്യുക. അതുപോലെ തന്നെ വെള്ളമൊഴിച്ച് ഡയല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത് കുട്ടികൾക്ക് കുടിക്കാൻ എളുപ്പമായിരിക്കും. ശർക്കരയും നെയ്യും ത്രോട്ടിലെ ഇറിറ്റേഷനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ത്രികടു ഇൻഗ്രീഡിയൻസൊക്കെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. പിപ്പലി നമ്മുടെ ലങ്സിൽ കഫത്തെ പുറന്തള്ളാൻ സഹായിക്കുന്നു. തുളസിയും മഞ്ഞളും ചുമയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇത് ഡയല്യൂട്ട് ചെയ്യാവുന്നതാണ്. എരിവ് കൂടുതലുള്ളവർക്ക് ഡയല്യൂട്ട് ചെയ്ത് കുടിക്കാവുന്നതാണ്. 1/2 ഗ്ലാസ് 3 നേരം കുടിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.